എത്ര സെക്കൻഡും കൂടെ സെക്കൻഡ് കാണിക്കുന്നില്ലായിരുന്നു അവിടെ. സെക്കൻഡ്സ് കാണിക്കുന്നില്ല, അപ്പൊ ഫസ്റ്റ് കാണിക്കണ്ടോ നോക്ക്. ഓൺ ദ സ്പോട്ട് ഞങ്ങള് മേക്ക് ചെയ്യുന്നതാ, ഹോസ്റ്റേജ് ആയ നീ അത് കണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ ഗ്യാങ് തുണിയൊക്കെ ഇട്ടിറങ്ങുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. ഹോസ്റ്റേജ് ഒന്ന് ലെഫ്റ്റിലേക്ക് നോക്കി, അതാണ് ഞങ്ങളുടെ ബാല സാർ. ആ ടോർച്ച് വെളിച്ചം കാണാത്ത പല സ്ഥലത്തും അടിക്കുന്ന ആളാണ് ബാല സാർ. നമ്മളൊരു വലിയ ഗുഹ കാണുന്നു, നിങ്ങൾ തുണി കൂറു. അയ്യോ സാറന്മാരെ, എന്നെ രക്ഷിക്കുന്ന സാറേ ബാല സാറെന്ന്, ഞാൻ പണിയില്ലെന്ന് പറ സാറേ. നിങ്ങൾ ഷർട്ടൊരു ബ്രോ, ഷർട്ടൊരു ബാല സാറെന്ന് കാണട്ടെ ബ്രോനെ. ഇതാരാണോ ബ്രോ, നിങ്ങളുടെ അച്ഛനാണോ? ഓർമ്മ ഈ ബാലസാർ ഉണ്ടല്ലോ ഞങ്ങളുടെ കൂടെ, ഞങ്ങള് ബാലസാറിനെ കൂട്ടിയിരിക്കുന്നത് എന്തിനാണെന്ന് അറിയോ? ക്യാമറ പിടിക്കാൻ. ക്യാമറ പിടിക്കാൻ മാത്രമല്ല, വേറെ പലതും ബാലസാർ പിടിക്കും. അയ്യോ നിങ്ങളൊന്ന് കുനിഞ്ഞ്. താഴെയുള്ള സാധനം ഊരണ്ടേ? താഴെയുള്ളത് ഊരിക്കണോ? എന്തിനാ സാറേ? ബാലസാറാണ് ഞങ്ങളെ തീരുമാനിക്കുന്നത്. നിങ്ങൾ അടിയിൽ വെള്ളതും ഇട്ടിട്ടുണ്ടോ? നീ ഞങ്ങളുടെ കൈകളിലാണ്, ബാലസാറിന്റെ കൈകളിൽ. ബാലസാറിന്റെ കൈയിലായാലും പ്രശ്നമാണ്. ബാലസാറിന് 5 സെക്കൻഡ് മതി കാര്യം കഴിയാൻ. നിനക്ക് അറിയത്തില്ല, 5 സെക്കൻഡ് മതി ബാലസാറിന്. ഞാനിപ്പോൾ തന്ന സാധനം നിങ്ങൾ തിന്നു, അതെങ്ങനെ തിന്നാൻ പറ്റും? വന്നു വന്നു വന്നു, അത് നിങ്ങൾ തിന്നോണം. അവിടെ ചോദ്യമില്ല, ബാലസാർ ഒരു കാര്യം കഴിക്കാൻ പറഞ്ഞ അത് കഴിച്ചോണം. നിങ്ങൾക്ക് സിനിമയിൽ ആണോ സാറെ? തമാശ കളിക്കല്ലേ, ഞങ്ങളുടെ കയ്യിൽ ആളുണ്ട്. തമാശയല്ല, സാറേ എന്റെ അടുത്ത് കുഞ്ഞിക്കാൻ പറഞ്ഞു സാറേ. എല്ലാരോടും കുറഞ്ഞു നിൽക്കാൻ പറയും സാറേ. അയ്യോ സാറേ എന്നിട്ട് പോലെ സാറേ, നിങ്ങൾ സാറ് വേണേ ക്യാമറയ്ക്ക് ഒന്ന് തിരിച്ചു കാണിച്ചു കേട്ടോ. നമ്മൾക്ക് ചെറുതായിട്ട് പേടിയുണ്ട്. റേഡിയോ ഈച്ച അടിച്ചെടുക്കുവാണ്. നമ്മൾ മൂഞ്ചി എന്നാന്ന് തോന്നുന്നത് കേട്ടോ, ഇറങ്ങി അടിച്ചു. ഓ അടാ, അമ്മയുടെ പിസ്റ്റൽ, അമ്മയുടെ റൈഫിലടാ. ഓ എനിക്ക് അമ്മയുടെ റൈഫില് പിടിച്ചോണ്ട് പോയടാ. അവിടെ ബാലസാർ, എന്നാൽ ബാലസാർ അവിടെ പോയി. എടാ ബാലസാർ, ബാലസാർ അവിടെ പോയി, അപ്രത്യക്ഷനായി പോയാ. ഞാൻ പുതിയതാ സാറേ സിറ്റിയിലെ, പുതിയതാ. എങ്ങനെ ചെയ്യല്ലേ? ഇങ്ങനെ പിടിച്ചോണ്ട് പോകേണ്ട ആവശ്യമുണ്ട് സാറേ? ഒരു മൃഗത്തിനെ പോലെ സാറേ ഇങ്ങനെ നാറ്റിക്കല്ലേ സാറേ? സാറേ ആരും അറിയത്തില്ല സാറേ, നാട്ടുകാർ മൊത്തം അറിഞ്ഞു. അങ്ങ് അമ്മാതി പരിപാടിയല്ലേ നിങ്ങൾ കാണിച്ച്? എല്ലാവരും പേശി ഞങ്ങളെ ഇങ്ങനെ പട്ടീനെ തല്ലുന്ന പോലെ തല്ലി ഹാൻഡ് കഫും ചെയ്ത്. നിങ്ങളാണ് സാറേ ഫസ്റ്റ് ഷൂട്ട് ചെയ്തത്, ഞങ്ങളല്ല. നിങ്ങൾ ഷൂട്ട് ചെയ്തില്ലേ, നമ്മൾ ആരും അറിയിക്കാതെ ജസ്റ്റ് ഒന്ന് പത്രത്തിന് കൊടുത്തൂടെ. എത്രയോ ഉണ്ടായിരുന്നോ, ഇപ്പൊ എല്ലാരും അറിഞ്ഞോളെ. നിങ്ങൾ എന്തിനാ ഈ വലിയ ഊസി ഒക്കെ ആയിട്ട് വരുന്നത്? നമ്മുടെ ഒന്നും സാറേ ചുമ്മാ തോക്കുകളല്ലേ ഉള്ളു, വെറും കളിത്തോക്കുകൾ.
സാർ കളിത്തോക്കെല്ലാം ഉണ്ടാവുന്നുണ്ട്. സാറെ ഞാൻ സംശയം ചോദിച്ചോട്ടെ, ഞങ്ങളെ പിടിച്ചില്ല, ഞങ്ങളുടെ നിന്ന് പൈസ കിട്ടിയോ സാറിന്? സാർ പൈസ മറ്റേ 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 ആരായിരുന്നു മറ്റപ്പുറം നിൽക്കുന്ന ആളുടെ കയ്യിലുണ്ടോ? സാറൊന്ന് അന്വേഷിച്ചിട്ട് വരുമോ? ബിക്കോസ് എനിക്ക് തോന്നുന്നില്ല നിങ്ങളുടെ പൈസ കിട്ടിയെന്ന്. പൈസ കിട്ടിയാലും ഇല്ലെങ്കിലും നിങ്ങളാണ് റോബറി അടിച്ച ആള്. നിങ്ങൾ നാല് പേരെ ഒരുമിച്ചാണ് അടിച്ചത്, പൈസ ഇല്ല ആളെ കിട്ടിയോന്ന് അറിയാം. ആരെല്ലാം കയ്യിൽ നിന്ന് മറ്റേ ബാങ്കിന്ന് അടിച്ചെടുത്ത ക്യാഷ് കിട്ടിയിരുന്നു? നിങ്ങളാണ് അടിച്ചതെന്നുള്ള പ്രൂഫ് നമുക്കുണ്ട്. പ്രൂഫാണ് നമ്മളെ, നമ്മൾ നാല് പേരെ കണ്ണിൽ വെച്ചാൽ നിങ്ങളെ മറ്റേ റോബറി അടിച്ച് പോകുന്നു. കണ്ണ് കളവ് പറയും സാറേ, ഞങ്ങളിപ്പോ നാല് പേരെ പോലെ ഏഴ് പേരുണ്ടെന്നാണ്. വെടിവെച്ച കേസിന് സാറിന് ഞങ്ങളെ തുറങ്കിലടക്കാം, പക്ഷെ ബാങ്ക് റോബറി അടിച്ച ഞങ്ങളല്ല. പൈസ എവിടെ മോഷ്ടിച്ച പൈസ എവിടെ സാർ? വണ്ടിന്ന് ഇറങ്ങി അവിടെ നിക്കണ്ടായിരുന്നു നിന്റെ ഫ്രണ്ടില്. ഞാൻ ഹെൽമെറ്റ് വെക്കാൻ പറഞ്ഞു മാത്രം കണ്ടുള്ളൂ. പിന്നെ എങ്ങനെയാ രക്ഷപ്പെട്ട്? നമുക്ക് ഇറങ്ങി കഴിഞ്ഞ ബാലേനെ പൊക്കണം. പറയോ. നമിച്ചിരിക്കുന്നു സാർ. നമ്മളാണ് ദൈവം. എങ്ങനെയാണ് എങ്ങനെയാണ് ദൈവം സാർ? നമ്മളത് നമ്മൾ നേരെ പോലീസിനെ കണ്ടപ്പോഴേ നമ്മൾ അവരുടെ കൂടെ നിന്ന് നിങ്ങളെ വെടിവെക്കാൻ തുടങ്ങി സാർ. അപ്പോൾ അവർ വിചാരിച്ചു സാർ നമ്മൾ ഒരു സാധാ നാട്ടുകാരൻ സഹായിക്കാൻ വന്നു. അപ്പോൾ അവർ പറഞ്ഞു സാട്ടാ ഇത് എഫ് ആർ പി ആവും, ഓടിക്കോ. നമ്മൾ ഓടി. വെറും സാർ നമ്മൾ ഇത്രയും ഹൈ അയക്കുവാണ് കാശ്. നമ്മുടെ നമ്മുടെ കാറിൽ 1.5 കോടി കണ്ടുണ്ട്, ഇപ്പോൾ 20,000 കണ്ടുണ്ട് സാർ. നമുക്ക് മുതുക്കിൽ പോയി വിധിച്ചാലോ? നിങ്ങൾ നാലുപേര് വിധിച്ച് സീരിയസ് ആയിട്ട് ഗൗരവമായിട്ട് കേൾക്കണം. നമ്മളിപ്പൊ ഈ പ്രാവശ്യം നമ്മള് പീടി നമ്മൾ അടിച്ചിടാൻ കാരണം നമ്മുടെ ഈ ഗൺസ് ഇല്ലായിരുന്നു, വെപ്പൺസ് ആർമ്സ് കുറവായിരുന്നു. ഇതൊക്കെ വാങ്ങിക്കാൻ 027 വിളിക്കുക. സിറ്റിയിലെ ഏറ്റവും ഹോണസ്റ്റ് ആയിട്ട് ഗൺസ് ഇല്ല എന്നൊരു പയ്യനെ ചെറുതായിട്ട് നമ്മൾ തന്നെയാണ്. ചേട്ടാ നിങ്ങളുടെ ആവശ്യം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ വേണമെങ്കിൽ അത് നടത്തി തരാമായിരുന്നു. 5 കോടി രൂപ അല്ല നമ്മൾക്ക് നിങ്ങളുടെ ആവശ്യം നമ്മൾക്ക് നമ്മളുടെ നിങ്ങളുടെ ആവശ്യം നമ്മൾക്ക് മനസ്സിലായി. ഒക്കെ നമ്മൾ നടത്തി തരാം, ഇവിടെ കുഴപ്പമില്ല. പറഞ്ഞാ മതി നിങ്ങളിങ്ങനെ നമ്മൾ നമ്മൾ നിങ്ങൾ പറഞ്ഞാ മതി.